നമസ്കാരം. പുതിയ വീഡിയോയിലിട്ട് എല്ലാവർക്കും ഇതാ പുതിയൊരു ഐറ്റം എങ്ങനെയുണ്ട്? എമ്മി വാലിയുടെ കോക്കനട്ട് ബൈറ്റ്, ക്രഞ്ചി കോക്കനട്ട് ബൈറ്റ് എന്താണെന്ന് കഴിച്ച് നോക്കിയാൽ മാത്രമേ അറിയുള്ളൂ. 20 രൂപയാണ് ഇതിൻ്റെ വില. വെയിറ്റ് എവിടെ കൊടുത്തിരിക്കുന്നത്? അത്ര തന്നെ ഉള്ളൂ വെയിറ്റ്. ഒരു 20 ഗ്രാം തന്നെ വെയിറ്റ് കാണുള്ളൂ ഞാനിത് കണ്ടിട്ട്. ചെറിയ അക്ഷരം, അതുകൊണ്ട് കാണാൻ അറിയുന്നില്ല എവിടെ. ഇരുപത്തഞ്ച് ഗ്രാം ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് പൊടിച്ച് നോക്കാം. നല്ല എയറൊക്കെ ഉണ്ട്. കോക്കനട്ട്, ക്രഞ്ചി കോക്കനട്ട് ബൈറ്റ്. നല്ല തേങ്ങാപ്പന്നിൻ്റെ ഒക്കെ മണം വരുന്നുണ്ട്. ഇതാണ് കേട്ടോ സാധനം. ഒന്നുകൊണ്ടൊന്നും അറിയില്ല. തേങ്ങാ ബിസ്ക്കറ്റ്, അതിൻ്റെ ഒരു മിനിയേച്ചർ രൂപം. അതിൻ്റെ തേങ്ങയുടെ ആ മറ്റേ ഫ്രൈഡ് തേങ്ങയൊക്കെ ഇട്ടിട്ട് ഇതിൽ ഇത് ചെയ്ത് വെച്ചിരിക്കുന്ന അത്ര തന്നെ. കോണ മൈദയിലൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന, അരിയിലോ മൈദയിലൊക്കെ ആയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു മധുരമുണ്ട് തേങ്ങയുടെ. കുഴപ്പമില്ല, ഒരു ടൈം പാസ് അത്ര തന്നെ. ഒരു പാക്കറ്റൊന്നും ഒരാൾക്ക് കഴിക്കാൻ തോന്നില്ല. കുറച്ചു നേരം കഴിക്കാം. ഇതൊരു ഈ സ്നാക്സോ ഒന്നുമായിട്ട് കൊടുക്കാൻ പോകില്ല എന്ന് എനിക്ക്. വെറുതെ ഇരുന്ന് കഴിക്കാൻ മാത്രം. ഒരു 2-3 എണ്ണം അങ്ങനെ വായിൽ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് കഴിക്കാനേ പറ്റും. അത്രേ ഉള്ളൂ. വലിയ ക്വാളിറ്റി എന്നൊന്നും പറയാൻ പറ്റില്ല. വലിയ ടേസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു ടേസ്റ്റ് അത്ര തന്നെ. ഒരു വായിക്കൊരു ടേസ്റ്റ് കിട്ടാൻ മാത്രം കഴിക്കാം, അത്രേ പറ്റുള്ളൂ. ഇതിന് 20 രൂപയുടെ സാധനമാണ്. 25 ഗ്രാമുണ്ട്. കുഴപ്പമില്ല. വലിയ മോശം പറയാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ല. തേങ്ങ ആയത് തന്നെ കുറച്ച് കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് മടുക്കുന്നോളം വരെ കഴിക്കാതെ. അപ്പോൾ എനിക്ക് പേഴ്സണലി ഞാൻ പറയാം, ഇതെനിക്കങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. കുഴപ്പമില്ല, എന്നാൽ കഴിക്കാം, അത്ര തന്നെ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം, അടുത്ത സാധനമായിട്ട്. ഓക്കെ, ബൈ.